ഓം നമഃശിവായ. ശിവമാർഗം. ഇന്നത്തെ യാത്ര ഉളിയന്നൂരിലേക്കാണ്. ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം 108 ശിവാലയ സ്തോത്രത്തിൽ തഷ്ടയിൽ എന്നാണ് കാണുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ഉളിയന്നൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതന ക്ഷേത്രമാണ് ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം. പെരിയാർ രണ്ടായി പിളർന്നുണ്ടായ ഉളിയന്നൂർ ദ്വീപിലാണ് ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മാടത്തിലപ്പൻ എന്ന ഈ ക്ഷേത്രത്തിൽ സ്വയംഭൂ ഗണപതിയുമുണ്ട്. ശ്രീകോവിലിലേക്ക് കൽപ്പടവുകൾ കയറിപ്പോകണം. പണ്ടെപ്പോഴോ തകർന്നു പോയ ക്ഷേത്രത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ തറകൾ നമുക്ക് കാണാം. ഉളിയന്നൂരിൽ ആദ്യം ഇവിടെയാണ് ദർശനം നടത്തേണ്ടത്. ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചു മാറി പറയിപെറ്റ പന്തിരുകുലത്തിലെ ഈ ദേശക്കാരനായ പെരുന്തച്ചൻ പണിതീർത്ത വലിയ വട്ട ശ്രീകോവിലുള്ള ക്ഷേത്രവുമുണ്ട്. ശ്രീകോവിൽ കാണുവാൻ അതിവിശിഷ്ടമാണ്. കിഴക്കോട്ട് ദർശനമായി ഭഗവാൻ വലിയ ശിവലിംഗത്തിൽ വിരാജിക്കുന്നു. ശ്രീ പാർവതി പടിഞ്ഞാട്ട് ദർശനമായി ഭക്തർക്ക് ദർശനമരുളുന്നു. സമചതുരാകൃതിയിൽ കിഴക്കേ നടയിൽ മാത്രം മുഖമണ്ഡപം പണിതീർത്തിട്ടുണ്ട്. പാർവതി നടയിൽ നമസ്കാര മണ്ഡപം ഇല്ലെങ്കിലും ഈ അടുത്തിടത്ത് ചെറിയ മുഖപ്പ് പണിതീർത്തിരിക്കുന്നു. നന്ദികേശ്വര പ്രതിഷ്ഠ പിച്ചളയിൽ പൊതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. പെരുന്തച്ചൻ ക്ഷേത്രം പണിയുമ്പോൾ കൂടം പിടിപ്പിക്കുമ്പോൾ കൊള്ളാതെ വരികയും അപ്പോൾ ശ്രീകോവിലിൽ നിന്ന് ചെത്തിക്കുറച്ച് കൊള്ളിക്കാം എന്ന് അശരീരി കേൾക്കുകയും അതുപ്രകാരം തച്ചൻ ശ്രീകോവിൽ പണി പൂർത്തിയാക്കി. അന്നു മുതൽ ചെത്തിക്കുറയ്ക്കപ്പെട്ടത് എന്നർത്ഥത്തിൽ ക്ഷേത്രത്തിന് തഷ്ടയിൽ എന്നുകൂടി പേരു വന്നു. പെരുന്തച്ചൻ പുഴയ്ക്കക്കരെ ക്ഷേത്രക്കുളം നിർമ്മിച്ചു. പെരുന്തച്ചൻ്റെ പിൻതലമുറക്കാർ ഇന്നും ക്ഷേത്രത്തിലെ നാമമാത്രമായ അവകാശം പറ്റിവരുന്നുണ്ട്. ഉപദേവന്മാർ. പ്രധാന ശ്രീകോവിലിൽ തെക്കോട്ട് ദർശനമായി ദക്ഷിണാമൂർത്തിയും ഗണപതിയും, നാലമ്പലത്തിനകത്ത് തെക്കു പടിഞ്ഞാറേ മൂലയിൽ അയ്യപ്പനും വടക്കു പടിഞ്ഞാറേ മൂലയിൽ സുബ്രഹ്മണ്യനും, നാലമ്പലത്തിന് പുറത്ത് നാഗദൈവങ്ങളും ബ്രഹ്മരക്ഷസും മഹാവിഷ്ണുവും ദുർഗയും യക്ഷിയുമുണ്ട്. നിത്യേന 5 പൂജകളും 3 ശീവേലിയുമുണ്ട്. ഉത്സവം ധനുമാസത്തിൽ ചതയം നക്ഷത്രത്തിൽ കൊടികയറി തിരുവാതിര നടയിൽ ആറാട്ടായി 10 ദിവസം കൊണ്ടാടുന്നു. കൂടാതെ ശിവരാത്രിയും ആഘോഷിക്കുന്നു. ഉളിയന്നൂർ മഹാദേവ ക്ഷേത്ര ഭരണം കൂടൽമാണിക്യം ദേവസ്വം കീഴേടം വകയാണ്. ശംഭോ മഹാദേവ.